ഹലോ കൂട്ടുകാരെ, കുഞ്ഞപ്പൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട പ്രകാരം ഒരു സ്നീസിംഗ് ചലഞ്ചുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അധികം പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നേരെ ചലഞ്ചിലോട്ട് സകൃതകൃതമായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. കുത്തി കയറ്റുന്നുണ്ട് പുല്ലൊക്കെ കണ്ട കണ്ണിക്കൂടെ കയറി. ഇതിനകത്ത് ശരിയല്ലാന്ന് തോന്നുന്നു. തിരിച്ചിട്ട് നോക്കാം. തിരിച്ച് ഇട്ട് നോക്കിയിട്ട് ഇതിനെ അയ്യോ കണ്ണൊക്കെ നിറഞ്ഞു. നമുക്ക് പറ്റുന്ന പറ്റുന്ന ഇതല്ലായിരുന്നു തോന്നുന്നു. കണ്ണൊക്കെ നിറയുമാണ്. ഞാൻ തുമ്മിട്ടില്ല കേട്ടോ. തുമ്മിയില്ലാട്ടോ, ഇത് ചുമച്ചതാ. തുമ്മിട്ടില്ല. തോന്നുന്നില്ല, കാരണം ഇത് അത്ര വലിയ പുല്ലായോണ്ട് മൂക്കിന്റെ ഉള്ളിലേക്ക് കിടക്കാനായിട്ട്. അമ്മച്ചി വലിയ പുല്ല് മൊത്തത്തിൽ കഴിച്ചോണ്ടാ, അതിൽ ജസ്റ്റ് ടച്ച് ചെയ്തിട്ടാ മതി. ഈ സാധനം കയറുന്നില്ല. പിന്നെ എന്നാ ചെയ്യണേ? തുമ്മണമില്ല, കണ്ണ് നിറയുന്നുണ്ട്. ഇതുകൊണ്ട് ചുമ മാത്രമേ പറ്റുന്നുള്ളൂ. തുമ്മാൻ പറ്റുന്നില്ല കേട്ടോ, അത് ചുമയാ എന്നോട്. കണ്ണ് നിറയുന്നുണ്ട്, ശരിക്കും കണ്ണ് നിറയുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും തോന്നുന്നു. പക്ഷെ ഇതൊന്നും അല്ലായിരുന്നു, നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല. ഞങ്ങൾ തൂവലൊക്കെ നോക്കി, അതൊന്നും കിട്ടിയില്ല. ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട് മൂക്കിന്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ നമ്മുടെ ആയുധം മാറ്റി പിടിക്കുകയാണ്. ആ ആയുധം അങ്ങോട്ട് ഏക്കുന്നില്ല, അതുകൊണ്ട് അടുത്തത് മാറ്റി പിടിച്ചു. എങ്ങനെയാവുമെന്ന് അറിയില്ല. ഇനി ട്യൂണൊന്ന് മാറ്റി പിടിച്ച് അടുത്ത ട്യൂണിലോട്ട് അത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പരീക്ഷ നോക്കാം. ഒന്നും അങ്ങോട്ട് മെച്ചപ്പെടുന്നില്ല കേട്ടോ. മൂക്കിലോട്ട് കുത്തി കയറ്റി ഇടുക. കുഞ്ഞപ്പൻ വിളിക്കുന്നുണ്ട്. ഞങ്ങള് അപ്പൊ നമ്മൾ വീണ്ടും ട്യൂൺ ഒന്നുകൂടെ മാറ്റി. അല്ല ഇടാൻ പറയായിരുന്നു. ഇപ്പൊ വീണ്ടും എന്താ പറയാ, വീണ്ടും അച്ഛനും കൂടെ അതിശക്തമായി പ്രയത്നം നടത്തുവാണ്. നമുക്ക് കുത്തി കയറ്റി പ്രയത്നം നടത്തുവാണ്. ഒന്നും നടക്കുന്നില്ല. ആ ഒന്ന് അച്ചു ഒന്ന് തുമ്മി കേട്ടോ. അമ്മച്ചിക്ക് തുമ്മലില്ലേ? ഇനി ഹർത്താലാക്കിട്ടേക്ക് വന്നു തുമ്മല്. അച്ഛമ്മേ ഇവരെന്നെ കാണിക്കണേ. കുഞ്ഞപ്പൻ എന്താ പറയാനുള്ളത് നമ്മുടെ? ആ രണ്ട് എനിക്ക് തുമ്മലില്ലാന്ന് തോന്നുന്നു. ലാഗടിപ്പിക്കില്ലേ? നമ്മളെ ടിഷ്യൂ പേപ്പർ എടുത്തോട്ടോ. അടുത്ത് ടിഷ്യൂ പേപ്പർ കൊണ്ടുള്ള അമ്മച്ചി നാക്കൊക്കെ പുറത്ത് വരുന്നുണ്ട്. ചക്കരയായിപ്പോയോ? ചക്കരയായിപ്പോ നീ? അതെ കേട്ടോ. നോക്കി നോക്കി മാറില്ല. ആ മൂന്ന്. എനിക്ക് തുമ്മലില്ല. അമ്മച്ചി കുത്തി കയറ്റുമോ? പിന്നെ എങ്ങനെ പോയി? അയ്യോ, ഇവിടെ തുമ്മലെന്ന് പറഞ്ഞ സാധനം. എനിക്ക് തുമ്മലില്ല. ഒരു ഭയങ്കര കഷ്ടപ്പെടാൻ കേട്ടോ. ഒരു രക്ഷയില്ല. അമ്മച്ചിക്ക് എന്ത് ചെയ്ത് തുമ്മൽ വരുന്നില്ല കേട്ടോ. ഞാൻ സംസാരിച്ചു വന്നതാണ് അമ്മച്ചി. കുഞ്ഞപ്പൻ പറിച്ചിടാൻ നോക്കുന്നു കേട്ടോ. കുഞ്ഞപ്പൻ കാടുകളൊക്കെ ക്രോസ് ചെയ്ത് എനിക്ക് തുമ്മൽ വന്നായിരുന്നു. നീ അതാ തുമ്മൽ പറഞ്ഞു. നെക്സ്റ്റ് മൂക്കിൽ ട്രൈ ചെയ്യും. ഇവിടെ തുമ്മൽ എന്തേ അമ്മച്ചി വരുന്നില്ല കേട്ടോ. അമ്മച്ചിക്ക് എന്ത് വരുന്നില്ല. അമ്മച്ചി തുമ്മലിന്റെ എന്തോ സ്വിച്ച് ഓഫ് ആക്കാൻ തോന്നുന്നു. ആ ഒന്ന് പോയി. എങ്ങനെ അമ്മച്ചി? ചലഞ്ച് ടഫാണോ? അച്ചു എവിടെ? ചലഞ്ച് നമുക്ക് വൈകിട്ട് പോയാലോ? ആ അമ്മച്ചി രണ്ടാ എന്റെ അമ്മച്ചി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ചേട്ടാ ഉണ്ടായിരുന്നു അതെ അങ്ങോട്ടേക്ക് അമ്മേനെ നോക്കി അടുത്തോട്ടെ അടുത്താരാ നമുക്ക് നോക്കട്ടെ ആരാ നമുക്ക് പരിചയം നോക്കാം ആ അമ്മച്ചി അമ്മച്ചി അടുത്തത് സിമ്പിളായിട്ട് പേരുണ്ടായിരുന്നു എന്നറിയോ പക്ഷെ മുളക് എടുത്ത് ആ അടുത്തത് നമുക്ക് വൈൻഡപ്പ് ചെയ്താലേ അതെ അപ്പൊ ശരി നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്താലോ തുമ്മി ചുമച്ചും കണ്ണൊക്കെ നമ്മുടെ മുക്കിന്റെ ഉള്ളിൽ കുത്തിയിട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നം പോലെ അതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ കാരണം എന്താണ് തുമ്മി പിന്നെ കണ്ണൊക്കെ നിറഞ്ഞു ഈ കുത്തിയിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് ചുമയൊക്കെ വന്നിട്ട് ആദ്യം എന്തോ ഒരു പ്രശ്നം പോലെ അപ്പൊ നമുക്കിത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദന അതൊരു ഇതായിക്കോണം അപ്പൊ നമുക്ക് ഇത് കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം ഇനി പുതിയൊരു ചലഞ്ച് ഒക്കെ എന്തെങ്കിലും അത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് ഓക്കെ ബൈ